കൂട്ടുകാരെ, നിങ്ങൾക്ക് എല്ലാവർക്കും മാഗി ഭയങ്കര ഇഷ്ടമല്ലേ? എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന സാധനമാണ് മാഗി എന്ന് പറയുന്നത്. മാഗി ഇതേ രീതിയിലൊന്ന് ഉണ്ടാക്കി നോക്ക്, ഭയങ്കരമായിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ആദ്യമേ നിങ്ങൾക്ക് വെള്ളം വേണം കേട്ടോ. ഞാനിവിടെ എടുത്തേക്കുന്നത് 2 ഗ്ലാസ് വെള്ളമാണ് എടുത്തേക്കുന്നത്. അതിലേക്ക് മാഗിയുടെ ആ ഒരു പൗഡർ ഉണ്ടല്ലോ, അത് നമ്മളെല്ലാം ചേർത്ത് കൊടുക്കണം. നിങ്ങളിപ്പം കൂടുതൽ മാഗി എടുക്കുകയാണെങ്കിൽ വെള്ളത്തിൻ്റെ അളവും കൂടുതലായിട്ട് എടുക്കണേ കൂട്ടുകാരെ. അങ്ങനെ നമ്മുടെ പൊടികളൊക്കെ അങ്ങോട്ട് ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മളിപ്പോഴും തീ ഓണാക്കിയിട്ടില്ല, തീ പിന്നീടാണ് ഓണാക്കുന്നത്. നമ്മൾ ചേർത്ത പൊടികളൊക്കെ നല്ലവണ്ണം ഒന്ന് മിക്സാക്കി കൊടുക്കുക. പിന്നെ നമുക്ക് ചീസ് വേണം. ചീസ് ഇതിനകത്ത് മെയിനായിട്ട് വേണം, എന്നാലേ നമ്മൾ പ്രതീക്ഷിച്ച ആ ഒരു ടേസ്റ്റ് കിട്ടുള്ളൂ. അല്ലെങ്കിൽ മാഗിക്ക് ടേസ്റ്റാണ്, പക്ഷേ എന്നിട്ട് അതുപോലെ പൊടിച്ചിട്ട് നമ്മുടെ മാഗി ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കണം. അപ്പോഴും നമ്മൾ തീ ഓൺ ആക്കിയിട്ടില്ല. മാഗി എല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ തീ ഓൺ ആക്കുള്ളൂ കേട്ടോ. പിന്നെ നിങ്ങൾക്ക് മിക്സ് ചെയ്തിട്ട് ഉപയോഗിക്കാം. വൈവയും മാഗിയും മിക്സ് ചെയ്തിട്ട് ഉപയോഗിക്കാം. ഇപ്പോൾ എൻ്റെ കയ്യിൽ വൈവേ ഇല്ലാത്തത് കൊണ്ടാണ് മാഗി മാത്രമായിട്ട് ഉപയോഗിക്കുന്നത്. നിങ്ങൾക്കിപ്പോൾ ജ്യൂസി ആയിട്ടാണ് വേണമെങ്കിൽ വെള്ളത്തിൻ്റെ അളവ് കൂടുതലായിട്ട് എടുക്കാനായിട്ട് നോക്കാം. ഈ ഓണാക്കിയ ശേഷം ഒന്ന് തിള വരുമ്പോഴത്തേക്ക് ഇതിലേക്ക് നമുക്ക് ടൊമാറ്റോ സോസ് ചേർക്കാം. ടൊമാറ്റോ സോസ് ചേർത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. പിന്നെ അതിനുശേഷം ഇതിലേക്ക് ഇഞ്ചിയുടെയും നമ്മുടെ വെളുത്തുള്ളിയുടെയും പൗഡർ മേടിക്കാൻ കിട്ടും, അത് ചേർക്കാം. അതല്ലെങ്കിൽ വെളുത്തുള്ളിയാണ് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ അത് ഗ്രേറ്റ് ചെയ്തിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിൻ്റെ ഇടയ്ക്കൂടെ ഞാൻ പാസ്തയും കൂടി ഉണ്ടാക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ മാഗിയും പാസ്തയുമാണ് ഇന്നത്തെ രാത്രിയിലത്തെ ആഹാരം എന്ന് പറയുന്നത്. നമ്മുടെ മക്കൾക്ക് ഇതൊക്കെയാണ് കേട്ടോ മക്കളെ ഇഷ്ടം. അങ്ങനെ നമ്മുടെ മാഗി ഒരു വശത്തൂടെ റെഡി ആവുന്നുണ്ട്. അപ്പോൾ എൻ്റെ കൈയുടെ മുട്ടിൻ്റെ ഭാഗത്ത് പൊടി ഇരിക്കുന്നതായിട്ട് കണ്ടത് തുടച്ച് തന്നെയാണ് മോള്. അങ്ങനെ നമ്മുടെ മാഗി റെഡി ആയിട്ടുണ്ട്. സംഭവം ടേസ്റ്റിയാണ്. എന്തായാലും ഒന്ന് തയ്യാറാക്കി നോക്കണേ.